സദൃശവാക്യങ്ങൾ അധ്യായം 18 വാക്യങ്ങൾ 1 മുതൽ 24 വരെ കമ്മിട്ട് നടക്കുന്നവൻ സ്വേച്ഛയെ അന്വേഷിക്കുന്നു സകല ജ്ഞാനത്തെയാടും അവൻ കേൾക്കുന്നു തന്റെ മനസ്സ് വെളിപ്പെടുത്തുന്നതിൽ അല്ലാതെ മൂടുന്നു വ്യാധത്തിൽ ഇഷ്ടമില്ല ദുഷ്ടനെയാടുകൂടെ അപമാനവും ദുഷ്കീർത്തിയാടുകൂടെ നിന്ദയും വരുന്നു മനുഷ്യന്റെ വായിലെ വാക്കു ആഴമുള്ള വെള്ളവും ജ്ഞാനത്തിന്റെ ഉറവ് ഒഴുക്കുള്ളതെയാടും ആകുന്നു നീതിമാനെ ന്യായവിസ്താരത്തിൽ തയ്യാർപ്പിക്കേണ്ടതെന്നും ദുഷ്ടന്റെ പക്ഷം പിടിക്കുന്നതും നന്നല്ല മൂളന്റെ അധരങ്ങൾ വഴക്കുന്നു ഇടയാക്കുന്നു അവന്റെ വായ് തല്ലു വിളിച്ചു വരുത്തുന്നു മൂളന്റെ വായ് അവനു നാശം അവന്റെ അധരങ്ങൾ അവന്റെ പ്രാണന് കളി ഏഷണിക്കാരന്റെ വാക്കു സ്വാദുഭയാചനം പേയാലേയിരിക്കുന്നു അത് വയറ്റിന്റെ അറകളിലേക്ക് ചെല്ലുന്നു വേലയിൽ മടിയനായവൻ മുടിയന്റെ സഹയാതരൻ യഹയാവയുടെ നാമം ബലമുള്ള കെയാപുരം നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്നും അഭയം പ്രാപിക്കുന്നു ധനവാന് തൻ്റെ സമ്പത്ത് ഉറപ്പുള്ള പട്ടണം അതു അവന്നു ഉയർന്ന മതിൽ ആയിത്തിയാനുന്നു നാശത്തിനു മുമ്പേ മനുഷ്യൻ്റെ ഹൃദയം നിഗളിക്കുന്നു മാനത്തിനു മുമ്പേ താഴ്ന്നു കേൾക്കും മുമ്പേ ഉത്തരം പറയുന്നുവെന്നും അത് ഭയാശക്തവും ലജ്ജയും ആയിത്തീരുന്നു പുരുഷൻ്റെ ധീരത അവൻ്റെ ദീനത്തെ സഹിക്കും തകർന്ന മനസ്സിനെയ ആർക്കു സഹിക്കാം ബുദ്ധിമാന്റെ ഹൃദയം പരിജ്ഞാനം സമ്പാദിക്കുന്നു ജ്ഞാനികളുടെ ചെവി പരിജ്ഞാനം അന്വേഷിക്കുന്നു മനുഷ്യൻ വെക്കുന്ന കാഴ്ചയാൽ അവന് പ്രവേശനം കിട്ടും അവൻ മഹാന്മാരുടെ സന്നിധിയിൽ ചെല്ലുവാൻ ഇടയാകും തൻ്റെ അന്യായം ആദ്യം വ്യാധിപ്പിക്കുന്നവൻ നീതിമാൻ എന്ന് തയാന്നു എന്നാൽ അവൻ്റെ പ്രതിയാകി വന്നു അവനെ പരിശയാധിക്കും ചീട്ടു തർക്കങ്ങളെ തീർക്കുകയും ബലവാന്മാരെ തമ്മിൽ വേറുപെടുത്തുകയും ചെയ്യുന്നു ദ്രേഹിക്കപ്പെട്ട സഹയാദരൻ ഉറപ്പുള്ള പട്ടണത്തെക്കാൾ ദുർജയനാകുന്നു അങ്ങനെയുള്ള പിണക്കം അരമനയുടെ ഓടാമ്പൽ പേയാലെ തന്നെ വായുടെ ഫലത്താൽ മനുഷ്യൻ്റെ ഉദരം നിറയും അധരങ്ങളുടെ വിളവ് കൊണ്ട് അവന് തൃപ്തി വരും മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിൽ ഇരിക്കുന്നു അതിൽ ഇഷ്ടപ്പെടുന്നവർ അതിൻ്റെ ഫലം അനുഭവിക്കും ഭാര്യയെ കിട്ടുന്നുവെന്ന് നന്മ കിട്ടുന്നു യഹയാവയാട് പ്രസാദം ലഭിച്ചുമിരിക്കുന്നു ദരിദ്രൻ യാചനാരീതിയിൽ സംസാരിക്കുന്നു ധനവാനയാ കഠിനമായി ഉത്തരം പറയുന്നു വളരെ സ്നേഹിതന്മാരുള്ള മനുഷ്യന് നാശം വരും എന്നാൽ സഹയാദരനേക്കാളും പറ്റുള്ള സ്നേഹിതന്മാരുമുണ്ട് സദൃശവാക്യങ്ങൾ അധ്യായം 18 വാക്യങ്ങൾ 1 മുതൽ 24 വരെ